മരത്തിന് പകരം ഇതിട്ടൊക്കെയാണെന്നുള്ള ബെനിഫിറ്റ് എന്താന്ന് വെച്ചൊക്കെയാണെങ്കിൽ അത് നമുക്ക് കൂടുതലായിട്ട് അതില് ഈ മൂത്രത്തിന്റെ കാഷ്ടത്തിന്റെ ഒക്കെ അണുക്കളും ഇതൊക്കെ കയറി മറ്റുള്ള രോഗങ്ങളൊക്കെ ആടുകൾക്ക് വരാൻ സാധ്യത ഉണ്ട്. അങ്ങനെയുള്ള പ്രശ്നം ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വില്ലേജ് ലൈഫിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ കൊടക്കാട് ഷാക്കിർക്കൻ്റെ വീട്ടിലാണ്. ഇവിടെ കുറച്ച് ആടുകളുണ്ട്, 10 ആടുകളോളം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മെയിനായിട്ട് വന്നത് എന്താണെന്ന് വെച്ചേക്കാണെങ്കിൽ നല്ലൊരു അടിപൊളി കൂടാണ്. ഒരു 10-20 ആടുകൾക്ക് ആവശ്യമായ നല്ല സെറ്റപ്പ് കൂടാണ്. നല്ലൊരു ഇൻകം തന്നെ, ഒരു 70-80 രൂപ ഇതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചോദിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെറിയ കൂടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ ഉണ്ടാക്കി കൊടുക്കും അവിടെ വന്നിട്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് ഇവിടുത്തെ ഷാക്കിർക്ക് ഉണ്ട് നമ്മോട് കൂടെ. അപ്പൊ അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ ആടുകള് അതിന്റെ ഇതൊക്കെ മൊത്തത്തിൽ നമുക്കൊന്ന് ചോദിച്ചു മനസ്സിലാക്കാം. ഇതിപ്പോ എത്ര നമ്മൾ ഈ ആടിന്റെ ഇതൊക്കെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് ഇവിടെ? ഏകദേശം 2 വർഷം. 2 വർഷത്തോളം നമ്മൾ തുടങ്ങിയിട്ട്. ഇപ്പൊ ഇവിടെ എത്ര ആടുകളുണ്ട് നിലവിൽ? ഇപ്പൊ 11 ആടുണ്ട്. 11 ആടുകളുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള ആടുകളൊക്കെ ഏതാണ് ഇന്നത്? ഇത് ഷിലോയി ഉണ്ട്, പിന്നെ ഷിലോയിനെ ബീറ്റിൽ ക്രോസ് ചെയ്തിട്ടുള്ള ബ്രീഡാണ്. ഇതിപ്പോ നമുക്ക് മെയിൻ ആയിട്ട് ഇപ്പൊ നമ്മുടെ കൂടാണ്. നമ്മുടെ ഈ കൂടിന് നമുക്ക് മൊത്തത്തിൽ ഇപ്പൊ എത്ര റേറ്റ് വന്നിട്ടുണ്ടോ? ഏകദേശം 80,000 റുപ്യോളം വന്നു. 80,000 റുപ്യോളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാക്കി നോക്കിയതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇത് ചെയ്യുന്നുണ്ട്, ഈ താഴെ ഇടുന്ന പ്ലാസ്റ്റിക് സ്ലാറ്റഡ് ഫ്ലോർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവനായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് പുതിയതായിട്ട് ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കി നോക്കിയതാണ്. കാരണം ആദ്യം ഇവിടെ കൂട് മറ്റേ ടൈപ്പായിരുന്നു, നമ്മുടെ സാധാരണ. പിന്നെ ഇതിലേക്ക് മാറി, അതിലോട്ട് മാറി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ മെയിൻ്റനൻസും കാര്യമൊന്നും ഇല്ല. കാരണം വെച്ചാല് എന്തെങ്കിലും പുല്ലിട്ട് കൊടുക്കാനൊക്കെ നമുക്ക് ഇതിൽ സാധാരണ ഈ ട്രേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിനായിട്ട് വലിച്ച് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇടാറ്, പുറത്ത് ഇറക്കില്ല. ഈ കുളിപ്പിക്കാനും മറ്റുള്ള കാര്യത്തിനൊക്കെ പുറത്ത് ഇറക്കും. സ്ലാറ്റഡ് ഫ്ലോർ ഇത് ഇവിടെ ഉണ്ട്. ഇതാണ് സാധനം. ഇതിൽ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം നോക്കി വാങ്ങിച്ചു. ഏകദേശം 850 ആ റേഞ്ചിലൊക്കെ വരും. നല്ല ക്വാളിറ്റി ഉള്ള നല്ല പി പ്ലാസ്റ്റിക് തന്നെ, പോളിപ്രൊപ്പലൈന്റെ PP മെയിൻ അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതിൽ ക്വാളിറ്റി കുറഞ്ഞതുണ്ട്. ഇല്ല വെയിറ്റ് താങ്ങുന്നത്. ഇതിന് എത്ര ഒരു വെയിറ്റ് ലിമിറ്റ് പറയുന്നുണ്ട്, പക്ഷെ എന്നാലും കുറച്ച് കൂടുതലുണ്ട്. കറക്റ്റ് ആയിട്ട് ഓർമ്മ. പല ക്വാളിറ്റി ഉണ്ട്. ഇതിൽ പല സൈസിൽ വരുന്നുണ്ട്. ഇനിയിപ്പോ റേറ്റ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ബഡ്ജറ്റ് ലെവലിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ടൈപ്പും വരുന്നുണ്ട്. അതിനൊന്നും വലിയ കംപ്ലൈന്റ് ഇല്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ നല്ല ക്വാളിറ്റി തന്നെ എടുത്തു. പിന്നെ നമുക്കിപ്പോ ഈ കൂടിന് നമുക്ക് മൊത്തത്തിൽ ഇപ്പൊ കാര്യമായിട്ട് ക്യാഷ് വന്നത് ഇപ്പൊ ഇതുമലാണോ? എങ്ങനെ? ക്യാഷ് വന്നത് ഇതിമലുമാണ്. പിന്നെ ഇതിന്റെ താഴെ ശരിക്കും ഒഴിച്ചിടേണ്ടി വേണ്ടേ. പിന്നെ ഞാൻ തന്നെ ഒരു ഡിസൈൻ ചെയ്തത്, അതായത് കോഴിനെ കൂടി വളർത്താനുള്ള ഒരു സംഭവം ഞാൻ ചെയ്തു. 2 ഡോറും. പക്ഷെ ഇതിലെന്താ സംഭവിച്ചാല് ഈ താഴെ ഇട്ടത് ബോർഡായിരുന്നു, സിമെന്റ് ബോർഡായിരുന്നു. അപ്പൊ സിമെന്റ് ബോർഡ് അതിനേക്കാളും കുറച്ച് നല്ല ഹാർഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഇട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. സിമെന്റ് ബോർഡ് ഇട്ടുള്ളതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു കുട്ടിനെ വേണ്ടി വിട്ടപ്പോ ചവിട്ടിയപ്പോ പൊട്ടിയതാ. അപ്പൊ പിന്നെ ഇനിയിപ്പോ മാറ്റിയിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യാണ്ട്. മെറ്റീരിയൽ ഒക്കെ ഏകദേശം ഒരു 40-50 റുപ്യന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഉള്ളിലോട്ട് കയറാൻ തന്നെ സിസ്റ്റം ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒരു സ്റ്റെപ്പ് ഇട്ടെടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പിൽ അങ്ങോട്ട് ജസ്റ്റ് സപ്പോർട്ടായിട്ട് നിൽക്കും. പിന്നെ മേലെ കയറാം. ക്ലീൻ ചെയ്യാനൊക്കെ സുഖമാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ ഈ സ്ലാറ്റഡ് ഫ്ലോറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് തണുപ്പടിക്കില്ല. മരത്തിന്റെ പ്രശ്നം അതൊക്കെ ഓരോ പ്രശ്നമുണ്ട്. ഈ ഫംഗസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതാവുമ്പോ എന്താ വെച്ചാൽ ഇതിന്റെ എന്താ പറയാ, കാഷ്ടവും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയ്ക്ക് കൂടെ പോയിട്ട് ഇതിന്റെ താഴെ ഒരു സ്ലോപ്പ് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ തങ്ങി നിൽക്കൂല. അതിന്റെ ബാക്ക് സൈഡിൽ ആ സ്ലോപ്പിൽ തന്നെ ഒരു പാത്തിയും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൂടെ ഈ കാഷ്ടം മൂത്രം ഒക്കെ അങ്ങ് വേറൊരു ഇതിൽ റൂട്ട് വഴി പോകും. അങ്ങനെയാണ് ഇതിന്റെ പരിപാടി. പിന്നെ ഇതിന് ഫീഡ് ചെയ്യാനെന്ന് വെച്ചാൽ നല്ല സുഖമാണ്. ഈ ഡോർ ഓപ്പൺ ചെയ്യുക. ഈ ഇതേപോലെ ട്രേ ഉണ്ട്. ഇതിനൊക്കെ ശരിക്കും ഇതിൻ്റെതായ ട്രേ ഉണ്ട്. നമ്മള് സാധാരണ ട്രേ ഇതിലെന്തെങ്കിലും ഇട്ടെടുത്തോ മതി, അത് കഴിച്ചോളൂ. ഉണ്ടാക്കി കൊടുക്കാം. ഇതിലൊരു 10-15 ആട് ഈസി ആയിട്ട് പോകും. നമ്മള് പിന്നെ അത്ര കൺജസ്റ്റഡ് ആക്കിയില്ല. ഞങ്ങള് ഒരു ഫെയിലിയർ എന്ന് വെച്ചാൽ ഈ സംഭവം ഇത്ര ഡോറ് വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. വേറെ എന്തെങ്കിലും മൊത്തത്തിൽ എല്ലാവർക്കും കഴിക്കുന്ന രീതിയിൽ ഇത് സെപ്പറേറ്റ് ഡോറൊക്കെ വെച്ചതുകൊണ്ടാണ് പിന്നെ എക്സ്പെൻസ് കൂടിയത്. അതെ. ഇപ്പൊ കുറച്ച് കോൺഫിഡന്റ് ആയി എന്തും ചെയ്ത് കൊടുക്കാം.
ഏത് ലെവലിലും ചെയ്തു കൊടുക്കാം. നമ്മൾ കുറച്ച് കൂടാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ചെയ്തു, കോഴിക്കോട് ചെയ്തു, ഇതിന് നെറ്റിനെ കുറച്ച് റേറ്റ് കൂടി. പിന്നെ പിന്നെ ഹൈറ്റ് ഇത്ര വേണ്ട ആവശ്യമില്ല. ഇതൊരു 5 അടി ഹൈറ്റ് ഇട്ടിട്ടുണ്ട്, ഇത്ര ആവശ്യമില്ല ശരിക്കും. പിന്നെ ഒരു എയറേറ്റഡ് ആയിക്കോട്ടെ എന്നുള്ള ചെയ്താണ്. നമുക്ക് ഇപ്പൊ ഈ കാറ്റിന്റെ ഇപ്പൊ മൊത്തത്തിൽ തുറന്നിടായതുകൊണ്ട് കാറ്റിന്റെ എന്തെങ്കിലും ഇതിന് അസുഖങ്ങൾ എന്തെങ്കിലും ഇല്ല, ഒരു പ്രശ്നമില്ല. ഒന്നുകൂടി എന്താ പറയാ, ഇവർക്ക് കുറച്ചും കൂടി ഒന്ന് ഉഷാറായി എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഒരു പ്രശ്നമില്ല, രോഗങ്ങളൊന്നുമില്ല. പണ്ട് മറ്റേ ആടിനെ വളർത്തുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു രോഗം, ഇപ്പൊ ഈ കുളമ്പിന്റെ പ്രശ്നമുണ്ട്, കുളമ്പ് ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. അതായത് നമുക്കിപ്പോ മണ്ണിലായതുകൊണ്ട് ഇത് സാധാരണ അങ്ങനെ നടക്കുമ്പോ അത് പോകണതാണല്ലോ. അതിനകത്തായപ്പോ പുറത്തേക്ക് വിടാറല്ലോ മൊത്തത്തിൽ. ഇനി ബ്രീഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോസ് കഴിക്കുമ്പോ പുറത്തേക്ക് വിടും, കൊണ്ടുപോകും, പിന്നെ കുളിപ്പിക്കും ഇടക്ക്. ഫ്രണ്ട്സ്, ഏതായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഇത് സാധനമൊക്കെ നമ്മൾ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ഇത് മരമാണ് ഇട്ടിട്ട് കാണാറുള്ളത്. ഇതിന്റെ മുകളിൽ നമുക്ക് കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല, സാധനമൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ കിടക്കുന്നത്. കൊണ്ട് കയറിക്കോ. എല്ലാരും പുറത്ത് ചാടാൻ നോക്കുന്നുണ്ട് കാര്യമായിട്ട്. ഇതൊക്കെ നമ്മുടെ ബീറ്റലിൽ ക്രോസ് വന്ന ബീറ്റലും ഇതും കൂടി, അതാണ് ബീറ്റലും സിലോയും കൂടി ക്രോസ് വന്നതാണ്. ഇവിടൊക്കെ ഉണ്ടായ കുട്ടികൾ തന്നെയാണല്ലോ മൊത്തത്തിൽ അല്ലേ. ഇതൊക്കെ നമ്മുടെ ബീറ്റലിന്റെ ഒറിജിനൽ ഇതിന്റെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സാധനം ക്രോസിംഗ് ആണ്. നമുക്ക് ഇതിന്റെ ബീറ്റലിന്റെ ശരിക്കും നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിന്റെ കണ്ണുകൾ കണ്ടോ, കണ്ണുകൾ അത്രത്തോളം വൈറ്റ് ആയിട്ട്. ബ്രൗൺ ബീറ്റലും ഇതിന്റെ ശരിക്കും ഇത് ഇണക്കുണ്ട്, നമ്മുടെ അടുത്തോട്ട് നല്ല വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലോട്ടാണ് ഒട്ടം വരുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് ഇതിന്റെ അടിയിലിട്ട ഈ ഷീറ്റാണ്. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഈ മരത്തിന്റെ ഷീറ്റുകളാണ് എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലും യൂസ് ചെയ്യാറുള്ളത്. അതിന് പകരമായിട്ട് ഇവിടെ ഈ സാധനം ഉപയോഗിച്ചാലുള്ള ഗുണം മെയിനായിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചൊക്കെയാണെങ്കിൽ, ഇതിൽ നമുക്ക് രോഗങ്ങളും ഇതൊക്കെ വരുന്നത് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചൊക്കെയാണെങ്കിൽ മരമാകുമ്പോൾ ഇതിന്റെ കാഷ്ടവും മൂത്രമൊക്കെ ആകുമ്പോൾ അതിലോട്ട് തന്നെ പറ്റി പിടിച്ച് ആ മരത്തിൽ നിന്ന് എന്താവും, കാലിനൊക്കെ ഇൻഫെക്ഷനും ഇതൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഇതാവുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചൊക്കെയാണെങ്കിൽ ആടുകളുടെ കാലിന് എന്താവും, കാലിന്റെ കുളമ്പ് എന്താകും, അങ്ങനെ തന്നെ വലിപ്പം വെച്ച് അങ്ങനെ പോകും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെത്തി കൊടുക്കേണ്ട ആവശ്യം വരും. എന്താണെന്ന് വെച്ചൊക്കെയാണെങ്കിൽ നമ്മുടെ സാധാ ആടുകളെ നമ്മൾ പുറത്ത് വിടുന്നതുകൊണ്ട് അവറ്റകൾക്ക് ഈ പ്രശ്നം വരുന്നില്ലല്ലോ. അവരത് മണ്ണിൽ വരുത്തിയിട്ട് അവരെന്നെ എന്താക്കും, പോക്കിക്കളയും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഹൈറ്റിലും ഇതിലൊക്കെ തന്നെയാണ്. പുറത്തുനിന്ന് കാറ്റിന്റെ ഇതിന്റെ ഒന്നും രോഗങ്ങളും ഇതൊന്നും വിഷയങ്ങളൊന്നും വരുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് മലബാരിയാണ്. ഇത് മലബാരി ക്രോസ് ആണോ? ഒറിജിനൽ മലബാരിയാണ്. ഇതിപ്പോ കുട്ടികൾ ഒരാഴ്ച ആയിട്ടുള്ളൂ കുട്ടി ഉണ്ടായിട്ട്, ചെറിയ കുട്ടിയാണ്, ക്യൂട്ടായിട്ടുണ്ട് സാധനം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മൊത്തത്തിലൊന്ന് പറഞ്ഞതാണ്, ആട്ടും കൂടും ഇതൊക്കെ മൊത്തത്തില്. ഇതിപ്പോ കൂടൊക്കെ നമുക്ക് ഓരോന്നിനും തള്ളാടിനെ ഓരോന്നിനായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊക്കെ ഇവരെ എന്തായിട്ടാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, അതിനനുസരിച്ച് നമ്മൾ അതിൽ മറുപടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റുകളുടെ ഡിസൈനിങ്ങും അങ്ങനെയൊക്കെ മൊത്തത്തിൽ നമ്മൾ ഒരു വീഡിയോ കൂടി ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. ഒരുപാട് ചെടികളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. നമുക്ക് ചെടികളും ഇതൊക്കെ കച്ചവടത്തിനൊക്കെ ഉള്ളതാണ്. ഇതിന്റെ കൂടെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ.